നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ഇതേപോലെ ഒരു ക്രിസ്മസ് തലേന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 1998 ഡിസംബർ 24. കഥ നടക്കുന്നത് ഹിമാലയത്തിലെ കാരക്കോണം റേഞ്ചിന്റെ കിഴക്കൻ ഭാഗത്തുള്ള സിയാച്ചിൻ ഗ്ലേസിയറിലാണ്. സിയാച്ചിൻ ഗ്ലേസിയർ ഒരു വല്ലാത്ത കാഴ്ചയാണ്. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെ മഞ്ഞുറഞ്ഞ സിയാച്ചിൻ ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ചയാണ്. സെപ്റ്റംബർ മാസം ആകുമ്പോൾ ബേസ് ക്യാമ്പിൽ നിന്ന് സൈനികരെ ഒബ്സർവേഷൻ പോയിന്റുകളിലേക്ക് എത്തിക്കും. 6 പേർ വീതമുള്ള ഒബ്സർവേഷൻ പോയിന്റുകളാണ്. 6 മാസം ആ ഒബ്സർവേഷൻ പോയിന്റിൽ അവർ 6 പേരും കഴിയേണ്ടതുണ്ട്. അവർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ, മണ്ണെണ്ണ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ബേസ് ക്യാമ്പിൽ നിന്ന് സെപ്റ്റംബർ ആകുമ്പോൾ തന്നെ അവരുടെ ആ പോയിന്റിലേക്ക് എത്തിക്കും. പോയിന്റ് എന്ന് പറയുന്നത് വളരെ മുകളിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 20,000 അടി മുകളിലാണ് ഈ പോയിന്റുകൾ എന്ന് പറയുന്നത്. ശ്വസിക്കാൻ പോലും ശരിക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. അവിടെ എങ്ങോട്ട് തിരിഞ്ഞാൽ കാണുന്നത് ഒരേ ഒരു നിറമാണ്, വെളുത്ത മഞ്ഞിന്റെ നിറം. പകൽ സമയത്ത് പോലും അവിടുത്തെ താപനില -35 ഡിഗ്രിയിലേക്ക് ഇറങ്ങും. രാത്രിയിൽ പലപ്പോഴും അത് -50 ഡിഗ്രി ആവുകയും ചെയ്യും. ആ കാലാവസ്ഥയിൽ ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കുന്ന ഒത്തിരി യോദ്ധാക്കളുണ്ട്. അവർക്ക് താമസിക്കാനായി ഗ്ലാസ് കൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു ചേംബറാണ് ആ ഭാഗത്തുള്ളത്. ആ ഗ്ലാസ് ചേംബറിനകത്താണ് നമ്മുടെ കഥയിലെ ഈ നായകരൊക്കെ ഉള്ളത്. 1998 ഡിസംബർ 24 രാവിലെ ഒരു നിരീക്ഷണം നടത്തുന്നതിനായി റെഡിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് ആ 6 പേര്. അവർ അവിടെ വന്നിട്ട് ഏകദേശം 3 മാസമായി. ഈ 3 മാസവും അവരെ താഴെയുള്ള ബേസ് ക്യാമ്പുമായി ബന്ധിപ്പിച്ചുകൊണ്ടിരുന്നത് അവരുടെ അടുത്തേക്ക് വരുന്ന 2 പട്ടികളാണ്, പിസ്തയും പിസ്തിയും. ശരിക്കും രോമങ്ങളുള്ള, കാണാൻ ഭംഗിയുള്ള 2 നായ്ക്കുട്ടികൾ. അവയുടെ ജോലി എന്ന് പറയുന്നത് ആഴ്ചയിലൊരിക്കൽ താഴെ ബേസ് ക്യാമ്പിൽ നിന്ന് മുകളിലേക്ക് ലെറ്റർ എത്തിക്കുക എന്നുള്ളതാണ്. ആഴ്ചയിലൊരിക്കലാണ് ആ ഭാഗത്ത് ഒരു ഹെലികോപ്റ്റർ വരിക. അത് വരുന്നത് താഴെ ബേസ് ക്യാമ്പ് വരെയാണ്. ബേസ് ക്യാമ്പിലേക്ക് ആ ഹെലികോപ്റ്റർ ഇറങ്ങത്തില്ല. ഇറങ്ങുന്നതിന് പകരം വളരെ മുകളിൽ നിന്ന് എഴുത്തുകളുടെ കെട്ട് താഴേക്ക് ഇട്ടുകൊടുക്കും. അതോടൊപ്പം ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും താഴേക്ക് ഇട്ടുകൊടുക്കും. ഒരു ശൈലിയിലുള്ള വിമാനത്തിനും, അത് ഹെലികോപ്റ്റർ ആണെങ്കിൽ പോലും, ഈ സാഹചര്യത്തിൽ താഴെ ഇറങ്ങാൻ പറ്റത്തില്ല. അതാണ് അവിടുത്തെ അവസ്ഥ. ഈ അവസ്ഥയിലാണ് ആ 2 നായ്ക്കുട്ടികൾ കഴുത്തിൽ കെട്ടി തൂക്കിയിരിക്കുന്ന ലെറ്ററുകളുമായി താഴെയുള്ള ബേസ് ക്യാമ്പിൽ നിന്ന് മലയുടെ മുകളിലേക്ക് കയറി വരുന്നത്. ശരിക്കും സാഹസികമായ ഒരു യാത്രയാണ് ആ നായ്ക്കുട്ടികൾ നടത്തുക. അതിന്റെ കാരണം മഞ്ഞിൽ മൂടിക്കിടക്കുന്ന വൻ കൊക്കകളാണ്. ശരിക്കും ആഴമേറിയ കൊക്കകൾ ആ മഞ്ഞിലെമ്പാടുമുണ്ട്. ഇടുക്കിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും താഴ്ചയുള്ള കൊക്കകൾ കാണത്തില്ലേ? അതേ ശൈലിയിലുള്ള കൊക്കകൾ ഒരുപാട് ആ മേഖലയിലുണ്ട്. താഴോട്ട് നോക്കിയാൽ അടിഭാഗം കാണാൻ കഴിയാത്തത്ര താഴ്ചയുള്ള കുഴികൾ. ആ കുഴിയുടെ മുകൾ ഭാഗം മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കും. വളരെ ശ്രദ്ധിച്ചു മാത്രമേ കാല് വയ്ക്കാൻ പറ്റൂ. ഈ നായ്ക്കുട്ടികൾ ശരിക്കും പരിശീലനം കിട്ടിയ പട്ടാളക്കാരെ പോലെയാണ് പെരുമാറുക. ഈ നായ്ക്കുട്ടികൾ വളരെ ശ്രദ്ധിച്ചാണ് മുകളിലേക്ക് കയറി വരിക. ഒരു സ്റ്റെപ്പ് ഒന്ന് പിഴച്ചാൽ ആ നായ്ക്കുട്ടികൾ താഴെ കുഴിയിലേക്ക് വീഴും. നമ്മൾ കാണുന്ന ഏത് മഞ്ഞുകെട്ട വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പിളരാം. ആ സാഹചര്യത്തിലൂടെയാണ് ഈ നായ്ക്കുട്ടികൾ മുകളിലേക്ക് വരിക. ഈ നായ്ക്കുട്ടികൾ മുകളിലേക്ക് ഈ എഴുത്തുകൾ കൊണ്ടുവരുന്നതിന് പ്രധാന കാരണം അവയ്ക്ക് അവിടെ എത്തുമ്പോൾ ലഭിക്കുന്ന ഭക്ഷണമാണ്. ആ നായ്ക്കുട്ടികൾ ഒബ്സർവേഷൻ പോയിന്റിൽ എത്തുമ്പോൾ ഒബ്സർവേഷൻ പോയിന്റിലുള്ള ആളുകൾ ഈ നായ്ക്കുട്ടികൾക്ക് വേണ്ടി ഇറച്ചി കഷ്ണം പൊരിച്ചു വെച്ചിട്ടുണ്ടാവും. ആ ഇറച്ചി കഷ്ണങ്ങൾക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നായ്ക്കുട്ടികൾ മുകളിലേക്ക് കയറി വരുന്നത് തന്നെ. അവിടെയുള്ള ആ 6 പേരോടൊപ്പം 1-2 മണിക്കൂർ കളിച്ചതിന് ശേഷമാണ് ആ നായ്ക്കുട്ടികൾ മടങ്ങിപ്പോവുക. ഈ നായ്ക്കുട്ടികളല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ജീവന്റെ സാന്നിധ്യവും ഈ ദിവസങ്ങളിൽ അവർക്കുണ്ടാകാറില്ല. ഈ പട്ടിക്കുട്ടികൾക്ക് പുറമേ ആ 6 പേരെ സന്തോഷിപ്പിക്കുന്നത് അവരുടെ ആ ഗ്ലാസ് മുറിക്കുള്ളിൽ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന മാധുരി ദീക്ഷിത്തിന്റെ ചിത്രങ്ങളാണ്. മാധുരി ദീക്ഷിത്തിന്റെ ഒത്തിരി കലണ്ടർ അവരവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ മാധുരി ദീക്ഷിത് ഹിന്ദി സിനിമയിൽ അങ്ങനെ കത്ത് നിൽക്കുകയാണ്. മാധുരി ദീക്ഷിത്തിന്റെ ചിത്രവും നോക്കി മണ്ണെണ്ണ സ്റ്റൗവിലെ ചൂടുമടിച്ച് കഥകൾ പറഞ്ഞ് സമയം കഴിച്ചു കൂട്ടുകയാണ് അവരുടെ പതിവ്. ഈ പതിവ് ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഈ 2 നായ്ക്കുട്ടികളോടൊപ്പം പുതുതായി ഒരു നായ് കൂടി വന്നു തുടങ്ങിയത്. പിസ്തയും പിസ്തിയും ആ 6 പേരുടെയും അടുത്തെത്തി കഴിഞ്ഞാൽ 6 പേരോടും ഭയങ്കര സൗഹൃദമാണ്. അവിടെ പുറത്തേക്ക് ആ നായ്ക്കുട്ടികൾ വലിഞ്ഞു കയറും. ശരിക്കും കളിയാണ് പിന്നെ. എന്നാൽ പുതുതായി വന്ന അതിഥി ഈ പട്ടാളക്കാരുമായി അടുക്കാൻ ശരിക്കും വിസമ്മതിക്കുകയാണ്. ഒരു കൂറ്റൻ നായാണ്. വെളുത്ത നിറത്തിലുള്ള ആ നായുടെ വാല് ഇങ്ങനെ പൊങ്ങി നിൽക്കും. ആ പട്ടാളക്കാരുമായി അടുക്കുവാൻ ആ നായ് ഒരു താല്പര്യം കാണിക്കാറില്ല.
അവരുടെ അടുത്തേക്ക് അത് വരുന്നത് അവർ ആ നായ്ക്ക് പൊരിച്ച ഇറച്ചി കഷ്ണങ്ങളും ബ്രെഡും ഒക്കെ ഓഫർ ചെയ്യുമ്പോഴാണ്. അതുപോലും ഒരു അകലമിട്ട് വാങ്ങുന്ന ഒരു ശൈലിയാണ് ആ നായ്ക്കുള്ളത്. ആദ്യമൊക്കെ പിസ്തയ്ക്കും ഒപ്പമാണ് കാജു ആ പോസ്റ്റിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ കാലം മുന്നോട്ട് പോയപ്പോൾ കാജു ഒറ്റയ്ക്കും ചില ആഴ്ചകൾ വന്നു തുടങ്ങി. അങ്ങനെ കാജു അവസാനം വന്നത് ഡിസംബർ 24-നാണ്. കാജു വന്നു പോയി കഴിഞ്ഞ ഉടനാണ് കമാൻഡർ ബാക്കിയുള്ള അംഗങ്ങളോട് നിരീക്ഷണത്തിന് റെഡിയാവാൻ ആവശ്യപ്പെട്ടത്. ക്യാപ്റ്റൻ റാൺ വിജയ് സിംഗ് ആണ് ആ ടീമിന് നേതൃത്വം കൊടുക്കുന്നത്. റാൺ വിജയ് സിംഗ് ബാക്കിയുള്ള അംഗങ്ങളോട് പറഞ്ഞു, ഏയ് ഗെറ്റപ്പ്, നമുക്ക് നിരീക്ഷണം നടത്തേണ്ട സമയമായി. ഒരു കാറ്റ് വരാൻ സാധ്യതയുണ്ട്, അതിനു മുമ്പ് തിരിച്ചു വരണം. സിയാച്ചിൻ മലനിരകളിൽ ഈ പോസ്റ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് എല്ലാ ദിവസവും നിരീക്ഷണം നടത്തേണ്ട ചുമതലയുണ്ട്. അവരുടെ ആ പോയിന്റിൽ നിന്ന് ഒരു നിശ്ചിത അകലം വരെയാണ് അവർ നിരീക്ഷണം നടത്തേണ്ടത്. അവർ നിരീക്ഷണത്തിനായി കടന്നു പോകുന്നത് അവരുടെ പോസ്റ്റിലേക്കുള്ള ടെലിഫോൺ ലൈനിൽ കൂടിയാണ്. ടെലിഫോൺ ലൈൻ പോയിരിക്കുന്ന വഴിയിലൂടെ അവർ നടക്കണം. ആ ടെലിഫോൺ ലൈനാണ് അവരുടെ ജീവനാഡി എന്ന് പറയുന്നത്. ആ ടെലിഫോൺ ലൈൻ ജീവൻ പോലെ അവർ സൂക്ഷിക്കേണ്ട ഒന്നാണ്. അത് വിച്ഛേദിക്കപ്പെട്ടാൽ അവർക്ക് ബേസ് ക്യാമ്പുമായിട്ടുള്ള ബന്ധം അവസാനിക്കുകയാണ്. ആ മലനിരയിലൂടെ നടക്കുമ്പോൾ പലപ്പോഴും അവർക്ക് മറുഭാഗത്ത് ആ വെളുത്ത് പരന്നു കിടക്കുന്ന മഞ്ഞുകൾക്കിടയിൽ ഒരു ഗ്രേ നിറത്തിലുള്ള കൂടുകൾ കാണാൻ കഴിയും. അത് പാകിസ്ഥാന്റെ കൂടാരങ്ങളാണ്, പാകിസ്ഥാന്റെ നിരീക്ഷണ പോസ്റ്റുകൾ. ആ നിരീക്ഷണ പോസ്റ്റുകളിലുള്ള ആളുകൾ ചിലപ്പോൾ നുഴഞ്ഞു കയറി ഈ ടെലിഫോൺ കേബിളുകൾ മുറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഈ നിരീക്ഷണ പോസ്റ്റിലുള്ള ആളുകൾ കൃത്യമായിട്ടും അവരുടെ ആ ടെലിഫോൺ ലൈൻ അതുപോലെ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത്. അങ്ങനെ ക്യാപ്റ്റൻ അന്നത്തെ നിരീക്ഷണത്തിനായി ടീമിനെ റെഡിയാക്കുകയാണ്. സകലരും 3 കോട്ട് വീതമാണ് ധരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ബൂട്ടും. -30 ഡിഗ്രിയുള്ള തണുപ്പ് ആ പകലിൽ അവിടെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആദ്യമൊക്കെ ആ തണുപ്പ് അസഹനീയമായിരുന്നെങ്കിലും ഇപ്പോൾ അവർ അതിനോട് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ദേഹം മുഴുവൻ കവർ ചെയ്യണം. കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടതിന് ശേഷം ഓരോരുത്തരായി പുറത്തോട്ടിറങ്ങി. ആ 6 പേരും എല്ലാ ദിവസവും ഇതേ ശൈലിയിൽ പുറത്തിറങ്ങുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ 6 പേരും പുറത്തിറങ്ങുമ്പോൾ കരുതേണ്ട ഒത്തിരി സാധനങ്ങൾ കയ്യിൽ കരുതിയിട്ടുമുണ്ട്. 6 പേരും ഒരു വരിയായിട്ടാണ് നടക്കുന്നത്. മുന്നിൽ പോകുന്ന ആളിന്റെ വയറിൽ ഒരു വട കെട്ടിയിട്ടുണ്ട്. ആ വടം തൊട്ടു പുറകിലുള്ള ആളുകളുടെ ഒക്കെ പുറത്ത് കെട്ടിയിരിക്കുകയാണ്. ഒറ്റ വടത്തിൽ ആ 6 പേരെയും കെട്ടിയിരിക്കുന്നു എന്നർത്ഥം. ആരെങ്കിലും ഒരാൾ ഇടതുവശത്തോ വലതുവശത്തോ ഉള്ള ഏതെങ്കിലും കുഴിയിലേക്ക് വീണാൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ശൈലിയിൽ അവർ മുൻകരുതൽ എടുക്കുന്നത്. അവർ പുറത്തിറങ്ങുമ്പോൾ അസാധ്യമായ തണുപ്പാണ്. തണുത്ത കാറ്റ് വീശി അടിക്കുന്നുണ്ട്. അവർക്ക് ബേസ് ക്യാമ്പിൽ നിന്ന് നേരത്തെ ഒരു അറിയിപ്പ് കിട്ടിയിരുന്നു. ഉച്ച കഴിയുമ്പോൾ 150 km/h എന്ന വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ബേസ് ക്യാമ്പ് അവരെ അറിയിച്ചിരിക്കുന്നത്. ആ കാറ്റടിക്കുന്നതിന് മുമ്പ് നിരീക്ഷണമെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് രാവിലെ തന്നെ അവർ പുറത്തിറങ്ങിയത്. ആ 6 പേരടങ്ങിയ ടീം വളരെ സാവധാനം മുന്നോട്ട് നീങ്ങുകയാണ്. അവർ മുന്നോട്ട് നടക്കുമ്പോൾ അന്തരീക്ഷ ഊഷ്മാവ് -40 ഡിഗ്രിയിലേക്ക് വീണിരിക്കുകയാണ്. ശരിക്കും എല്ലിനെ തണുപ്പിക്കുന്ന കാറ്റാണ് ഇപ്പൊ അവരെ തഴുകി കടന്നു പോകുന്നത്. ആ കാറ്റ് ശരീരം തട്ടി തുടങ്ങിയതും ക്യാപ്റ്റൻ അവരോട് പറഞ്ഞു, നമുക്ക് 2 മണിക്കൂറിനകത്ത് മടങ്ങി വരണം, പരമാവധി 3 മണിക്കൂർ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ബേസ് ക്യാമ്പ് സൂചിപ്പിച്ചിരിക്കുന്ന 150 km/h എന്ന കാറ്റ് അടിക്കാൻ സർവ്വസാധ്യതയുണ്ടെന്ന് ക്യാപ്റ്റനും കൂടെ ഉള്ളവർക്കും ഇപ്പൊ ഏതാണ്ട് ബോധ്യമായിരിക്കുകയാണ്. കാരണം ആ ശൈലിയിൽ അവർക്ക് പതുക്കെ കാറ്റ് അനുഭവപ്പെട്ടു തുടങ്ങിയാണ്. ഇപ്പൊ അവർ സമുദ്ര നിരപ്പിൽ നിന്ന് 21,000 അടി മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും അവർ ശരിക്കും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. 20 മീറ്റർ കവർ ചെയ്യാൻ പോലും അവർ ഏകദേശം അരമണിക്കൂർ സമയമെടുക്കുകയാണ്. അതിന്റെ കാരണം അവർ ധരിച്ചിരിക്കുന്ന ഷൂവും ഡ്രസ്സുകളുമാണ്. ശരിക്കും ഭാരമുണ്ട് അവരുടെ ശരീരത്തിന്. 3 ജോഡി ഡ്രസ്സ് കൊണ്ട് ദേഹം കവർ ചെയ്തിരിക്കുന്ന അവരുടെ ഷൂകളും അതേ ശൈലിയിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കുമ്പോൾ അവർ ശരിക്കും ഒരു അച്ചീവ്മെന്റ് നടത്തിയതുപോലെയാണ്. ഓരോ കാൽവെപ്പും അവർക്ക് ഒരു വല്ലാത്തൊരു അച്ചീവ്മെന്റ് ആയി മാറുകയാണ്, വല്ലാത്തൊരു നേട്ടമായി മാറുകയാണ്. അതുകൊണ്ടാണ് 20 മീറ്റർ കവർ ചെയ്യാൻ ഏകദേശം അരമണിക്കൂറിലധികം സമയം അവരെടുക്കുന്നത്. പതുക്കെ അവർ മുന്നോട്ട് നീങ്ങുകയാണ്. പതിവിൽ കവിഞ്ഞ തണുപ്പും അതുപോലെ തന്നെയുള്ള തണുത്ത കാറ്റും അവരുടെ യാത്ര ശരിക്കും ദുഷ്കരമാക്കിയിരിക്കുകയാണ്. അവരെങ്ങനെ ഓരോ സ്റ്റെപ്പായി വെച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ വലതു ഭാഗത്തായി ആ മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലനിരകളിൽ ഇടയ്ക്ക് ഗ്രേ നിറത്തിലുള്ള പാകിസ്ഥാന്റെ കുടിലുകൾ കാണാം.
അവിടെ ഇതേപോലെ തണുപ്പിനോട് മല്ലടിക്കുന്ന പാകിസ്ഥാൻ പട്ടാളക്കാരുണ്ട്. പാകിസ്ഥാന്റെ ആ നിരീക്ഷണ കേന്ദ്രങ്ങൾ കണ്ട് അല്പം കഴിയുമ്പോൾ ക്യാപ്റ്റൻ റാൺ വിജയ് നേതൃത്വം കൊടുക്കുന്ന ആ ചെക്ക് പോയിന്റിന്റെ നിരീക്ഷണ പരിധി അവസാനിക്കും. അതുവരെ ചെന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു നടക്കുകയാണ് പതിവ്. എല്ലാ ദിവസവും അവർ ഇതേ ശൈലിയിൽ നിരീക്ഷണം നടത്താറുണ്ട്. അവരുടെ ടെലിഫോൺ കേബിൾ അതുവരെ ഉറപ്പുവരുത്തുന്ന ജോലിയാണ് അവർക്കുള്ളത്. അത് കഴിഞ്ഞാൽ അടുത്ത നിരീക്ഷണ പോയിന്റുകാരുടെ ജോലിയാണ്. തങ്ങളുടെ നിരീക്ഷണ പോയിന്റിന്റെ എൻഡ് എത്തിയതും ക്യാപ്റ്റൻ റാൺ വിജയ് അയാളുടെ പുറത്ത് കിട്ടിയിരിക്കുന്ന കയറിൽ ഒന്ന് വലിച്ചു. അതൊരു സൂചനയാണ്. ഏറ്റവും പുറകിൽ നടക്കുന്ന ആള് ഇനി തിരിഞ്ഞു നടക്കണം. അതാണ് ആ സൂചന. ഇതുവരെ മുന്നിൽ നടന്നിരുന്ന ക്യാപ്റ്റൻ റാൺ വിജയ് ഇനി മുതൽ ഏറ്റവും അവസാനത്തെ ആളാകും. ക്യാപ്റ്റൻ അങ്ങനെ വലിച്ചതും ഏറ്റവും പുറകിലുണ്ടായിരുന്ന സൈനികൻ ഒന്ന് തിരിഞ്ഞു. ഏറ്റവും പുറകിലുണ്ടായിരുന്ന ആ സൈനികൻ തിരിഞ്ഞ് നടക്കാൻ ആരംഭിച്ചതും അയാള് അസാധാരണമായ ഒരു ശബ്ദം കേൾക്കുകയാണ്. ആ മലയുടെ മുകളിൽ അവരെ തഴുകി കടന്നു പോകുന്ന മഞ്ഞുകാറ്റ് എപ്പോഴും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർ കേൾക്കുന്നത് ഏതെങ്കിലും കുഴിക്കകത്തുനിന്ന് കാറ്റിങ്ങനെ ഉയർന്ന് മുകളിലോട്ട് വരുന്ന ശബ്ദമാണ്. താൻ കേട്ട ശബ്ദം അതുപോലെ കുഴിയിൽ നിന്ന് മുകളിലേക്ക് കാറ്റ് അടിച്ചു വരുന്ന ശബ്ദമാണെന്ന് ആ സൈനികന് ആദ്യം തോന്നി. പക്ഷെ അടുത്ത നിമിഷത്തിൽ അയാൾക്കൊരു സംശയം, കാറ്റിൻ്റെതല്ലാത്ത എന്തോ ഒരു ശബ്ദം കൂടി കേട്ടതുപോലെ ആ സൈനികന് തോന്നി. അയാൾ നിന്നു. മുന്നേ പോകുന്ന ആള് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുറകിലുള്ള ആളുകളും സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കേണ്ടി വരും. സകലം നിന്നതും ക്യാപ്റ്റൻ റാൺ വിജയ് മുന്നിലുള്ള ആളോട് വിളിച്ചു ചോദിച്ചു, എന്താ സംഭവം? ക്യാപ്റ്റൻ റാൺ വിജയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ സോൾജിയർ രാജ്വാധ വലതുഭാഗത്ത് ശബ്ദം കേട്ട ആ സ്ഥലത്തേക്ക് നോക്കുകയാണ്. വളരെ ശ്രദ്ധിച്ചാണ് രാജ്വാധ നോക്കുന്നത്. കാരണം രാജ്വാധയ്ക്ക് കൃത്യമായും ആ സ്ഥലം ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ കുഴിയാണ്, വലിയൊരു ഗർത്തമാണ്. ആ ഗർത്തത്തിനകത്ത് നിന്നാണ് ശബ്ദം വരുന്നത്. വളരെ ശ്രദ്ധിച്ചാണ് രാജ്വാധ ആ കുഴിയുടെ അടുത്തേക്ക് വരുന്നത്. രാജ്വാധ കുഴിയുടെ അടുത്തേക്ക് നീങ്ങുമ്പോൾ പുറയിലുള്ള സൈനികൻ ആ കയറിൽ ബലമായി പിടിച്ചിട്ടുണ്ട്. കുഴിയുടെ അടുത്തെത്തി രാജ്വാധ ആ കുഴിയിലേക്കൊന്ന് നോക്കി. ആദ്യം അയാൾ ഒന്നും കണ്ടില്ല. അല്പനേരം സൂക്ഷിച്ചു നോക്കിയപ്പോൾ അയാൾ അവിശ്വസനീയമായ ആ കാഴ്ച കാണുകയാണ്. ആ കുഴിയിൽ ഒത്തിരി താഴെയായി ആ കുഴിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു കല്ലിൽ രാവിലെ അവർക്ക് കത്തെത്തിച്ച ആ നായ ഇരിപ്പുണ്ട്. സാക്ഷാൽ കാജു. അത് മുകളിൽ നിന്ന് താഴേക്ക് വീണതാണ്. വീണപ്പോൾ എങ്ങനെയോ ആ കല്ലിന്റെ പുറത്താണ് വീണിരിക്കുന്നത്. അതങ്ങനെ പേടിച്ചു വിറച്ച് ആ കല്ലിരിക്കുകയാണ്. വളരെ ചെറിയൊരു കല്ലാണ് അങ്ങനെ തള്ളി നിൽക്കുന്നത്. ആ തള്ളി നിൽക്കുന്ന കല്ലിലാണ് ആ നായ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ കരച്ചിലാണ് യഥാർത്ഥത്തിൽ രാജ്വാധ കേട്ടത്. കുഴിക്കകത്ത് അവർക്ക് പരിചയമുള്ള അവിടെ കാജു എന്ന നായാണെന്ന് രാജ്വാടിന് മനസ്സിലായ അതേ നിമിഷത്തിൽ തന്നെ താഴെ കുഴിയിലുള്ള കാജുവിനും മുകളിലുള്ള ആളുകളെ മനസ്സിലാവുകയാണ്. അത് പെട്ടെന്ന് കുറച്ചു തുടങ്ങി. ഭാഗ്യത്തിലാണ് കാജുവിന് മുകളിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ആ കല്ലിൽ പിടികിട്ടിയിരിക്കുന്നത്. എങ്ങനെയോ കല്ലിൽ പിടികിട്ടിയ നായി പിടിച്ച് ആ കല്ലിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അവിശ്വസനീയമായ ഒരു രംഗം, അങ്ങനെ അതിനെ പറയാൻ പറ്റും. ഭാഗ്യത്തിന് ആ കല്ലിന്റെ പുറത്ത് കയറിപ്പറ്റുവാൻ കാജുവിന് കഴിഞ്ഞെങ്കിലും കാജുവിന് ഒരു കാരണവശാലും മുകളിലേക്ക് കയറാൻ കഴിയത്തില്ല. മുകളിലേക്ക് കയറാൻ അത് ശ്രമിച്ചാൽ ആ നിമിഷം അത് കുഴി താഴേക്ക് വീഴും. ആ കാര്യം ആ നായ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് അന്തം വിട്ട് ആ കല്ലിത്തിന് ചുറ്റിപ്പിടിച്ചിരിക്കുന്നത്. കാജുവിനൊന്ന് നോക്കിയിട്ട് രാജ്വാട തിരിഞ്ഞ് അതിന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, അത് കാജുവാണ്, നമ്മളതിനെ രക്ഷിച്ചില്ലെങ്കിൽ അതിന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. വളരെ സിമ്പിളായിട്ട് രാജ്വാട കാര്യം അവതരിപ്പിച്ചിരിക്കുകയാണ്. രാജ്വാട അത് പറഞ്ഞപ്പോൾ റൈഫിൾമാൻ ഹരിയാന എന്നുള്ള ഹോഷ്യർ സിംഗും ക്യാപ്റ്റൻ റാൺ വിജയോട് പറഞ്ഞു, സാബ്ജി നമുക്ക് എങ്ങനെയും കാജുവിനെ രക്ഷിക്കണം, നമ്മൾ രക്ഷിച്ചില്ലെങ്കിൽ അതിനെ രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഹോഷ്യർ സിംഗ് അത് പറഞ്ഞപ്പോൾ സകലരും ഹോഷ്യർ സിംഗിനെ നോക്കുകയാണ്. ഹോഷ്യർ സിംഗ് സഹാനുഭൂതിയോടുകൂടി ഒരു കാര്യം പറയുന്നത് അവർ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ശത്രുവിനെ നിർഭയം കൊന്നൊടുക്കുക എന്നുള്ള ഒറ്റ ടാർഗറ്റ് മാത്രം മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഈ ഹോഷ്യർ സിംഗ്. മറ്റൊന്നും തന്നെ അയാളെ ബാധിക്കാറില്ല. പക്ഷെ ഇപ്പോ എന്തുകൊണ്ടോ കാജു താഴെ ആ കുഴിയിൽ രക്ഷപ്പെടാൻ ആകാത്ത വിധം കുടുങ്ങിക്കിടക്കുന്നു കേട്ടപ്പോ ഹോഷ്യർ സിംഗിനെ അതിനെ രക്ഷിക്കാൻ ഒരു ആഗ്രഹം. അത് കേട്ടതും ക്യാപ്റ്റൻ റാണ വിജയ് അവരോട് പറഞ്ഞു, ഏയ് നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാ പറയുന്നത്? ഒരു പട്ടിയെ രക്ഷിക്കാൻ വേണ്ടി എന്റെ കൂട്ടത്തിൽ ഒരാളെ ബലി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ശരിക്കും അപകടകരമായ ഒരു കാര്യമാണ് ആ പട്ടിയെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ. അത്രയേറെ താഴ്ചയുള്ള കുഴിയിലാണ് ആ നായ് വീണ് കിടക്കുന്നത്. ആ കുഴിയിലേക്ക് ഇറങ്ങി ആ നായെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ നായെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും അയാൾ അപകടം സ്വയം വിളിച്ചു വരുത്തുകയാണ്. ആ കാര്യത്തിൽ ക്യാപ്റ്റൻ റാണ വിജയന് സംശയമൊന്നുമില്ല. അതുമാത്രമല്ല, താഴെ ബേസ് ക്യാമ്പുകാർ വളരെ വ്യക്തമായ നിർദ്ദേശം അവർക്ക് നൽകിയിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കകം അതിശക്തമായ കൊടുങ്കാറ്റ് അവിടെ അടിക്കുമെന്നും ആ കൊടുങ്കാറ്റിന് മുമ്പ് അവർക്ക് താമസ സ്ഥലത്തേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അക്കാര്യത്തിൽ ക്യാപ്റ്റൻ റാണ വിജയ്ക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ടാണ് റാണ വിജയ അവരുടെ അഭിപ്രായത്തെ ആദ്യമേ തടുക്കുന്നത്. പെട്ടെന്ന് അവിടെ ഒരു ചൂട് പിടിച്ച ചർച്ച ഉണ്ടാവുകയാണ്. ഭൂരിപക്ഷം പേരും ആ നായെ അവിടെ ഉപേക്ഷിച്ച് കടന്നു പോകുന്നതിന് എതിരാണ്. അവർക്ക് ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും എഴുത്തെത്തിക്കുന്ന ആ നായോട് വല്ലാത്ത സ്നേഹമാണ്. ആ നായെ അവരിൽ ഒരാളായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ ആ നായെ ഉപേക്ഷിക്കുന്നത് ഒട്ടും ശരിയല്ലെന്ന് തന്നെ ഹോഷിയർ സിംഗ് തീർത്തു പറയുകയാണ്. സഹാനുഭൂതിയുടെ ഒരു അംശവും കാണിക്കാത്ത ഹോഷിയർ സിംഗ് അങ്ങനെ തീർത്തു പറഞ്ഞപ്പോൾ റാണ വിജയ് വല്ലാത്തൊരവസ്ഥയിലായി. ക്യാപ്റ്റൻ റാൺ വിജയ് അവരോട് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ നായെ രക്ഷിക്കേണ്ടതുമാണ്. പക്ഷേ ആ നായെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ നിങ്ങളുടെ കുടുംബത്തോട് എന്തു പറയും? നിങ്ങളുടെ ഭാര്യമാരോട് ഞാൻ എന്തു പറയും? കമാൻഡിംഗ് ഓഫീസറോട് ഞാൻ എന്തു പറയും? ഇതുവരെ അവിടെ നടന്ന ചർച്ചയിൽ ഒരു നിശബ്ദ പങ്കാളി മാത്രമായിരുന്ന രാജ്പാത പെട്ടെന്ന് ക്യാപ്റ്റൻ റാൺ വിജയോട് പറഞ്ഞു, സാബ് ഞാൻ ഇറങ്ങാം, ഞാൻ വിവാഹിതനല്ലോ, അതുകൊണ്ട് സാബിന് എൻ്റെ ഭാര്യയെ കൺവിൻസ് ചെയ്യിക്കും വേണ്ടല്ലോ. രാജ്പാട് ഈ അടുത്ത കാലത്താണ് ഒരു മൗണ്ടനറിംഗ് കോഴ്സിൽ അറ്റൻഡ് ചെയ്തത്. അതിപ്പോൾ അയാൾക്ക് ഗുണപ്പെടുകയാണ്. രാജ്പാട് ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു. ആ കൂട്ടത്തിൽ ഏറ്റവും വണ്ണം കുറഞ്ഞ ആള് രാജ്പാടാണ്. ബാക്കി ആരെങ്കിലുമാണ് ആ മഞ്ഞിൽ ചവിട്ടുന്നെങ്കിൽ ചിലപ്പോൾ മഞ്ഞ് ഇടിഞ്ഞു താഴാനുള്ള സാധ്യതയുണ്ട്. രാജ്പാട് അങ്ങനെ തീർത്തു പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ റാൺ വിജയ് അവസാനം സമ്മതിച്ചു. രാജ്പാടിന്റെ വയറിൽ കയറ് കെട്ടി. ആ കയറിന്റെ മറ്റേ അറ്റം ഹോഷിയർ സിംഗിന്റെ വയറിലും കെട്ടിയിട്ടുണ്ട്. രണ്ടുപേർ ആ കയറിന്റെ അറ്റത്ത് പിടിച്ച് രാജ്പാടെ താഴോട്ടിറക്കി തുടങ്ങി. ഇടത് കൈ കൊണ്ട് ആ നൈലോൺ കയറിൽ പിടിച്ചിരിക്കുന്ന രാജ്പാട് താഴോട്ട് ഇറങ്ങുമ്പോൾ വലത് കൈയിൽ ഒരു മഴുവുണ്ട്. ഐസിൽ വെട്ടാൻ കഴിയുന്ന ഒരു മഴുവാണ്. താഴോട്ട് ഇറങ്ങി തുടങ്ങുമ്പോഴാണ് ആ കുഴിയുടെ പ്രത്യേകത രാജ്പാടിനും മുകളിലുള്ള അംഗങ്ങൾക്കും ബോധ്യമാവുന്നത്. ശരിക്കും കുത്തനെയുള്ള കുഴിയാണ്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും കാല് വെക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പവുമല്ല. രാജ്പാട് കാലിലെ ആ സ്പൈക്ക് ഉപയോഗിച്ച് ആ കുഴിയുടെ ചുവരിൽ ചവിട്ടി ചവിട്ടി താഴോട്ടിറങ്ങുകയാണ്. പതുക്കെ പതുക്കെ ഇറങ്ങുന്നത്. ഏകദേശം ഒരു 30 മിനിറ്റ് ആയപ്പോൾ രാജ്പാട് കാജുവിന്റെ തൊട്ടു മുന്നിലെത്തി. നമ്മൾ സാധാരണഗതിയിൽ കാജുവിനെ കാണുമ്പോൾ ശ്രദ്ധിക്കാറുള്ളത് അതിനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വാലാണ്. പക്ഷെ ഇപ്പോൾ കാജുവിനെ കാണുമ്പോൾ കാജുവിന്റെ വാല് അതിന്റെ കാലിനിടയിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. അതേതാണ്ട് ഭയന്നിരിക്കുകയാണ്. ഭയന്ന് കാജു താഴോട്ട് ഇറങ്ങി വരുന്ന രാജ്പാടിനെ തന്നെ നോക്കുകയാണ്. രാജ്പാട് കാജു ഇപ്പോൾ മുഖാമുഖമാണ്. കയറിൽ തൂങ്ങി നിൽക്കുന്ന രാജ്പാട് മുന്നിൽ കാണുന്ന കാജുവിനെ ഒരു കൈ കൊണ്ട് എടുക്കാനായി മുന്നോട്ടൊന്ന് ആഞ്ഞു. ഒരു കൈ കൊണ്ട് കാജുവിനെ ദേഹത്തേക്ക് അടക്കിപ്പിടിച്ച് മുകളിലോട്ട് വലിഞ്ഞു കയറാമെന്നാണ് രാജ്പാട് കരുതിയത്. അതിനുവേണ്ടി അയാൾ കൊണ്ടുവന്ന മഴു ശരീരത്തിലെ പോക്കറ്റിലോട്ട് ഇട്ടിട്ട് വലത് കൈ കയറിലേക്ക് പിടിച്ച് ഇടത് കൈ കൊണ്ട് കാജുവിനെ എടുക്കാനുള്ള ശ്രമത്തിലാണ് രാജ്പാട്. രാജ്പാട് മുന്നോട്ട് നീങ്ങി കൈ നീട്ടിയത് മുകളിൽ നിൽക്കുന്നവർക്ക് കൃത്യമായി കാണാം. അടുത്ത നിമിഷം അവർ കേൾക്കുന്നത് ഒരു കരച്ചിലാണ്. വേദന കൊണ്ട് പൊളയുന്ന രാജ്പാടിന്റെ ഉറയ്ക്കുള്ള കരച്ചിലാണ് അവർ കേട്ടത്. സാബ് കാജുവിനെ കടിച്ചു. രാജ്പാട് കാജുവിനെ കൈകൊണ്ട് എടുക്കാൻ ശ്രമിച്ചതും ഭയന്നുപോയ കാജു രാജ്പാടിനെ ഒരൊറ്റ കടിച്ചു എന്ന് മാത്രമല്ല, ഭയന്നുപോയ കാജു കയറി തൂങ്ങിക്കിടക്കുന്ന രാജ്പാടിനെ നോക്കി കുരയ്ക്കുകയാണ്. അത് കേട്ടതും ക്യാപ്റ്റൻ റാൺ വിജയ് രാജ്പാടിനോട് പറഞ്ഞു, ഏയ് രാജ്പാട്, സ്റ്റോപ്പ്, ഇതാ കാറ്റ് വരികയാണ്, എത്രയും പെട്ടെന്ന് മുകളിലെത്തണം, ഇനി അധികം സമയമില്ല, ആ നായ അതിന്റെ പാട്ടിനെ വിട്ടേക്ക്. ആ നായ രക്ഷിക്കാനായി രാജ്പാട് ഒരു ശ്രമം നടത്തിയതാണ്. നായ തിരിച്ച് കടിക്കാൻ നിന്നാൽ പിന്നെ എങ്ങനെ രക്ഷിക്കുക? അതുകൊണ്ട് നായ അവിടെ ഉപേക്ഷിക്കാനാണ് ക്യാപ്റ്റൻ റാണ വിജയുടെ അഭിപ്രായം. ക്യാപ്റ്റന്റെ ഓർഡർ കേട്ടുവെങ്കിലും രാജ്പാടയ്ക്ക് ആ നായ ഉപേക്ഷിക്കാൻ ഒരു മടി. കയറി തൂങ്ങി നിൽക്കുന്ന രാജ്പാട് അയാളുടെ ഇടത് കൈയിലേക്ക് നോക്കുകയാണ്. അയാളുടെ ഇടത് കൈ തുണി കൊണ്ട് കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ തുണി ആ പട്ടിയുടെ കടിയേറ്റ് കീറിയിരിക്കുകയാണ്. ശരിക്കും വേദനിക്കുകയാണ്.
എന്നിട്ട് രാജ്വാടിന്റെ മനസ്സിൽ ആ പട്ടി രക്ഷിക്കാനുള്ള ഒരു ആഗ്രഹമാണ്. രാജ്വാട് ഒന്നുകൂടി ആ പട്ടിയുടെ അടുത്തേക്ക് നീങ്ങി. പക്ഷെ അപ്പോഴും പട്ടി കുരച്ചുകൊണ്ട് രാജ്വാടിനെ കടിക്കാൻ ശ്രമിക്കുകയാണ്. 1-2 ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ക്യാപ്റ്റൻ റാൺ വിജയ് തീർത്തു പറയുകയാണ്, ഏയ് രാജ്വാട്, വിട്ടേക്ക്, നടക്കത്തില്ല, നമുക്ക് തിരിച്ചു പോകാം, നീ കേറുവാ. പക്ഷേ രാജ്വാടിന് ആ കുഴിയിൽ കാജുവിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ ഒട്ടും മനസ്സ് വരുന്നില്ല. രാജ്വാട് അയാളുടെ സഹപ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞു, ഏയ് ഒരു കയറും കിട്ടുതാ. കേൾക്കേണ്ട താമസം സഹപ്രവർത്തകർ ഒരു കയർ റെഡിയാക്കി താഴേക്ക് ഇട്ടു കൊടുക്കുകയാണ്. രാജ്വാട് ആ കയറ് വന്നതും ആ കുഴിയുടെ ചുവരിൽ ചവിട്ടി നിന്നു. ഒരു കാല് ചുവരിൽ, വലത് കൈ നൈലോൺ കയറിൽ. മുറിവേറ്റ ഇടത് കൈകൊണ്ട് താഴെ ഇട്ട് കിട്ടിയ കയറിൽ അയാളൊരു കുരുക്കുണ്ടാക്കുകയാണ്. വളരെ ശ്രദ്ധിച്ചാണ് രാജ്വാട് ഒരു കുരുക്കുണ്ടാക്കുന്നത്. കുരുക്ക് ഉണ്ടാക്കി കഴിഞ്ഞതും രാജ്വാട് വീണ്ടും കാജുവിനടുത്തേക്ക് വന്നു. കാജു ആ ചെറിയ പ്രതലത്തിൽ നിന്നുകൊണ്ട് രാജ്വാടിനകത്ത് നോക്കി അങ്ങനെ കുരയ്ക്കുകയാണ്. അതാകെ ഭയന്നിരിക്കുകയാണ്. രാജ്വാട് ആ നായുടെ കണ്ണിൽ തന്നെ നോക്കുകയാണ്. നായും രാജ്വാടിനെ തന്നെ നോക്കുകയാണ്. പെട്ടെന്ന് രാജ്വാട് വലത്തോട്ടൊന്ന് ചരിഞ്ഞു. രാജ്വാട് വലത്തോട്ട് ചരിഞ്ഞതും കാജുവിന്റെ നോട്ടവും വലത്തോട്ടായി. കൃത്യം ആ നിമിഷത്തിൽ രാജ്വാടിന്റെ ഇടത് കൈയിലുണ്ടായിരുന്ന കയർ കാജു കഴുത്തിലേക്ക് വീണു. കഴുത്തിൽ പെട്ടെന്ന് കുറുക്കു വീണതും നായ ഒന്ന് ഞെട്ടി. ഉടൻ തന്നെ രാജ്വാടിന്റെ സുഹൃത്തുക്കൾ ആ നായെ മുകളിലേക്ക് വലിച്ചു. കൂടെ രാജ്വാടിനെ മുകളിലേക്ക് സൈനികർ രാജ്വാടിനെ വലിച്ചു കയറ്റുമ്പോൾ കൂടെയുള്ള നായയെ ഇടത് കൈകൊണ്ട് രാജ്വാട് താങ്ങിയിരിക്കുകയാണ്. കാരണം അതിന്റെ കഴുത്തിലാണ് കുരുക്കുള്ളത്. മുകളിലെത്തിയപ്പോൾ സൈനികർ പെട്ടെന്ന് തന്നെ കാജുവിന്റെ കഴുത്തിലെ കുരുക്കഴിച്ചു. കുരുക്കഴിച്ചതും ആ നായി തിരിഞ്ഞു പോലും നോക്കാതെ താഴെ ബേസ് ക്യാമ്പിലേക്ക് ഒരു ഒറ്റ ഓട്ടം. ഒരു നന്ദി പ്രകടനം നടത്താതെ ആ നായി ഓടിക്കളഞ്ഞല്ലോ, അങ്ങനെ തോന്നലാണ് ആ സൈനികർക്കുണ്ടായത്. ക്യാപ്റ്റൻ റാണ വിജയ്ക്കും ഹൗഷാദ് സിംഗിനും രാജ്പത്തിനും കൂടെയുള്ള സൈനികർക്കൊക്കെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായി സിയാച്ചനിലെ ഈ സംഭവം അങ്ങനെ അവശേഷിക്കുകയാണ്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് ലൈഫിൽ നിന്ന് BS ചന്ദ്രമോഹൻ. അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. കഥ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. താങ്ക് യു.